ഇവിടെ ഒരു ഫോട്ടോ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു ലെയേഴ്സ്. ഇവിടെ ലെയർ ഇല്ല. നമ്മൾ ഈ ഫോട്ടോ ഒരു ലെയർ കൂടി കോപ്പി ചെയ്യണം. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ ആണ്, അതായത് ബാക്ക്ഗ്രൗണ്ട് ആണിത്, വേറെ ലെയർ ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ അടിക്കുന്നു. ഞാൻ ഒന്ന് എന്ന അടിച്ചു, ഒരു ഒന്ന് എന്ന പേരിലൊരു കോപ്പിയായി. വീണ്ടും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലെയറും കൂടി അടിക്കുകയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ഒരു രണ്ട് എന്ന് അടിക്കുന്നു. ഇപ്പോൾ ഇവിടെ മൂന്ന് ലെയേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മളിവിടെ ഒന്നേ കാണുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ടോപ്പിലുള്ളതാണ് കാണുന്നത്, അതിൻ്റെ താഴത്തുള്ളത് കാണും. അതായത് ഫസ്റ്റ് ഇത് രണ്ടും നമ്മൾ വായിച്ചുകളഞ്ഞാലും കാണില്ല. കാരണം തന്നെ ഫസ്റ്റ് ലെയർ തന്നെ നമ്മൾ ഏറ്റവും ടോപ്പിലുള്ള ലെയറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത് ട്രാൻസ്പെറൻറ്റ് ലെയർ അല്ല, ട്രാൻസ്പെറൻറ്റ് അല്ല. കാരണം നല്ല കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്. നമുക്ക് ട്രാൻസ്പെറൻറ്റായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ഇതിൻ്റെ ഒരു കളറൊന്ന് മാറ്റാം. സെക്കൻഡ് ലെയറിൻ്റെ കളർ നമ്മളൊന്ന് മാറ്റണം. സെക്കൻഡ് ലെയറിൻ്റെ കളർ നമ്മളൊരു കൺട്രോൾ യു അടിക്കുന്നു. കൺട്രോൾ യു അടിച്ച ശേഷം സെക്കൻഡ് ലെയറിൻ്റെ കളർ നമ്മൾ ശ്രദ്ധിക്കുക, ചേഞ്ചസ് മനസ്സിലാകാത്തത് നമ്മളിവിടെ ഫസ്റ്റ് ലെയർ വ്യൂവിൽ വെച്ചുകൊണ്ടാണ്. സെക്കൻഡ് ലെയർ മാത്രം വ്യൂവിൽ വെച്ചിട്ട് നമുക്കത് ചെയ്ത് നോക്കാം. സെക്കൻഡ് ലെയറല്ല, സോറി, ഫസ്റ്റ് ലെയർ തന്നെയാണ്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തിരിച്ചിടാം. ഫസ്റ്റ് ലെയർ ടോപ്പ് ലെയർ എന്നാൽ നമ്മൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ടോപ്പ് ലെയർ എന്ന് ഇരിക്കുന്നു. ഏറ്റവും ടോപ്പിലുള്ള ലെയറാണ് ടോപ്പ്. പിന്നെ മിഡിൽ എന്ന് കൊടുത്തു. പിന്നെ നമുക്ക് പേര് കൊടുക്കുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ച് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ബോട്ടം എന്ന് കൊടുക്കാം, ബോട്ടം ബാക്ക്ഗ്രൗണ്ട്. ഓക്കെ, നമ്മളിപ്പം നമ്മളാകെ മിഡിലിൽ സെൻറ്ററിലുള്ള ഒരു ലെയറിൻ്റെ കളർ നമുക്ക് കൺട്രോൾ യു അടിച്ചുകൊണ്ട് നമ്മൾ മാറ്റണം. കൺട്രോൾ യു, കൺട്രോൾ യു അടിച്ചു. കൺട്രോൾ യു യു അടിച്ചു കഴിഞ്ഞാൽ ഹ്യൂ ആൻഡ് സാറ്റുറേഷൻ കിട്ടും. റെഡ് സാറ്റുറേഷനിൽ നമ്മൾക്കൊരു കളർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ അടിച്ചു. ഓക്കെ, നമ്മൾ കളർ ചേഞ്ച് എടുത്തു. നമ്മൾ എല്ലാ ലെയറും പ്രിവ്യൂ ആക്കി. ഇപ്പോൾ നമ്മൾ കാണാം, നമ്മൾ ഇപ്പോൾ കാണുന്നത് എല്ലാം പ്രിവ്യൂ ഓപ്ഷനിലാണ്, എല്ലാം വ്യൂ ഓപ്ഷനിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ ടോപ്പ് ലെയറാണ് കാണുന്നത്, സെക്കൻഡ് ലെയറൊന്നും കാണുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെയർ തന്നെ നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ല. കാരണം അതിൻ്റെ മേലെ കട്ടിയുള്ള ഫോട്ടോസാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് ലെയറിനെ നമ്മൾ ഡിലീറ്റ് ബട്ടൺ അടിക്കുന്നു, റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, കുറച്ച് വലുതാക്കുന്നു. നമുക്കൊരു ബ്ലർ ബട്ടൺ, ബ്ലർ വേണമെന്നില്ല, നമ്മൾ ഇതാക്കുന്നു, കുറച്ച് വലിയൊരു ബട്ടൺ ആക്കുന്നു. ചില സമയങ്ങളിൽ നമുക്കിങ്ങനെയാണ് ബട്ടൺ കാണുക. അങ്ങനെ കാണുമ്പോൾ ക്യാപ്സ് ലോക്ക് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ വ്യൂവിൽ കാണും. വീണ്ടും ക്യാപ്സ് ലോക്ക് അടിക്കുമ്പോൾ പഴയ പ്ലസ് വ്യൂവിൽ കാണും. അപ്പോൾ ക്യാപ്സ് ലോക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് കൺട്രോൾ സെറ്റ് അടിക്കാൻ ഞാനൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത് ഡിലീറ്റ് ബട്ടണാണ്. ശ്രദ്ധിക്കുക, ഡിലീറ്റിൻ്റെ ഇറേസർ ടൂളാണ്, ടോപ്പിലുള്ള ഇറേസർ ടൂൾ. ഈ ഇറേസർ ടൂളിലാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. നമുക്കിവിടെ ലെയേഴ്സ് ഉണ്ട്, നമ്മൾ മായ്ച്ചു കളയാണ്. നമ്മൾ മായ്ക്കുന്നത് നമ്മളൊരു ഭാഗം മായ്ച്ചു കളഞ്ഞു, ഫസ്റ്റ് ലെയറിൻ്റെ ഒരു ഭാഗം മായ്ച്ചു കളഞ്ഞു. ആ ഒരു ഭാഗം മായ്ച്ചു കളഞ്ഞപ്പം സെക്കൻഡ് ലെയർ കാണാണ്. ഓക്കെ, സെക്കൻഡ് ലെയർ കാണാണ്. നമുക്കുണ്ടോ, സെക്കൻഡ് ലെയർ ബ്ലൂ ആണ്, സെക്കൻഡ് ലെയർ കാണാണ്. ഈ തേർഡ് ലെയർ ഇപ്പം എഫക്റ്റ് ഇല്ല, കാരണം അവിടെ എന്തുണ്ട്, സെക്കൻഡ് ലെയർ ഉണ്ട് ഫുള്ളായിട്ട്. ഇനി സെക്കൻഡ് ലെയർ തേർഡ് ലെയറിനെ നമുക്കൊന്ന്, തേർഡ് ലെയർ അതായത് ബാക്ക്ഗ്രൗണ്ടിനെയും കൂടെ നമുക്കൊന്ന് കളർ ചേഞ്ച് ചെയ്യാം. ഒരു ബ്ലാക്ക് പോലെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാം പ്രിവ്യൂ ഇട്ടു. ഇനി ഫസ്റ്റ് പ്രിവ്യൂ, ഫസ്റ്റ് വ്യൂ നമുക്കറിയാം ഇതാണ് ഫസ്റ്റ് വ്യൂ. ഇവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്, ഈ ലെയറിൻ്റെ ഇത്രയും ഭാഗങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് കാണുന്നു, തേർഡ് ഫുള്ളായിട്ട് കാണുന്നുണ്ട്. കാരണം സെക്കൻഡ് ഒന്നും ഡിലീറ്റ് ആയതുകൊണ്ട് തേർഡ് കാണുന്നില്ല. ഇനി നമ്മളിവിടെ സെക്കൻഡ് ലെയറിൽ വെച്ചുകൊണ്ട് അതേ ഇറേസർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗം അതിൻ്റെയും മായ്ച്ചു കളയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഫസ്റ്റ് ലെയർ ഇത്രയേ ഉള്ളൂ, സെക്കൻഡ് ലെയറിൻ്റെ ഇത്രയും ഭാഗം പോയിട്ടുണ്ട്, തേർഡ് ലെയറിൻ്റെ ഒന്നും പോയിട്ടില്ല. ഓക്കെ, ഇനി തേർഡ് ലെയറും കൂടി നമ്മളിപ്പം ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുന്ന തേർഡ് ലെയറാണ്. ഇപ്പോൾ തേർഡ് ലെയറിൽ നമ്മളുടെ കേഴ്സർ വെച്ചുകൊണ്ട്, നമ്മുടെ സെലക്ഷൻ ടൂൾ വെച്ചുകൊണ്ട് നമ്മളിവിടെ തേർഡ് ലെയർ ഞാൻ മായ്ച്ചു, ചെറിയൊരു ഭാഗം. ഇപ്പോൾ നമുക്കറിയാം തേർഡ് ലെയർ കൂടി പോകുമ്പോൾ അവിടെ എന്തായി, കംപ്ലീറ്റ് പോയി. അതേസമയം തേർഡ് ലെയറിൻ്റെ ഇവിടെ മായ്ച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും എഫക്റ്റ് ചെയ്യില്ല. എന്താ കാരണം, അവിടെ ഫസ്റ്റ് ലെയറിൻ്റെയും സെക്കൻഡ് ലെയറും അവിടെ വന്നിട്ടുണ്ട്. ഇത് രണ്ടും പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കണ്ടില്ലേ.
അപ്പോൾ ഫസ്റ്റ് ലെയർ ഡിലീറ്റ് ഓപ്ഷൻ, നമ്മൾ ഓരോ ലെയർ വൈസ് ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് എഡിറ്റിംഗ് ചില ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ രണ്ടാമത് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ഉണ്ടാക്കിയ ശേഷം നമുക്ക് ട്രൈ ചെയ്താൽ മതി. ഇനി ഫസ്റ്റ് ലെയറിനെ നമുക്ക് ഇതിപ്പോൾ ഇവിടെ ഒരു എഫക്റ്റ് കറക്റ്റ് മനസ്സിലാവുന്നില്ല ഡിലീറ്റ് ആയത്. നമ്മൾ ലെയർ ഓപ്ഷൻസിൽ പോവുക, ലെയർ സ്റ്റൈൽ പോവുക, സോറി ബ്ലെൻഡിങ് ഓപ്ഷൻസ് എടുക്കുക, കുറച്ച് വലിച്ച് ഇങ്ങോട്ടേക്ക് ഡ്രോപ്പ് ഷാഡോ ഉണ്ടാവും ഇവിടെ. ഇവിടെ നമുക്ക് ഡ്രോപ്പ് ഷാഡോ സെലക്ട് ചെയ്യാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, ഒരുപാട് ടൂൾസ് ഉണ്ട്, അതൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. ഡിസ്റ്റൻസ് ഞാൻ ലൈറ്റിംഗ് ആംഗിൾ ഇവിടുന്ന് വരുന്ന വിധത്തിലാക്കി. ഇപ്പോൾ നമ്മൾ കാണാം ആ കീറിയ ഭാഗം കറക്റ്റ് ഫസ്റ്റ് ലെയറിൻ്റെ ഭാഗം പോയത് മനസ്സിലാകുന്നുണ്ട്. സെക്കൻഡ് ലെയർ അതിൽ കാണുന്നുണ്ട്. സെക്കൻഡ് ലെയറിന് കൊടുക്കാം, അതേപോലെ തന്നെ ഒരു ഓപ്ഷൻ അതിൽ സെക്കൻഡ് ലെയറിനും കൊടുക്കാം. സെക്കൻഡ് ലെയറിനും നമ്മളതുപോലെ തന്നെ സെക്കൻഡ് ലെയറിനൊരു കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, ഷെയ്ഡിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു എഫക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പക്ഷേ ഒരു ബ്ലാക്കിൻ്റെ എഫക്റ്റ് നമുക്ക് എന്തിനു കിട്ടുന്നില്ല, റെഡിന് കിട്ടുന്നില്ല. ബ്ലാക്ക് എഫക്റ്റ് തന്നെയാണ് അതിന് സൂട്ടാകുന്നത്. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ലെയറും കൂടി ആയിട്ടുണ്ട്. ഇവിടെ കട്ടിങ് ഓപ്ഷൻസൊക്കെ ഒരുപാട് ചേഞ്ചസ് ചെയ്യാനുണ്ട്, ഓരോക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. പല രീതിയിലുള്ള കട്ടിങ് ഉണ്ട് ഇവിടെ. തേർഡ് സോറി തേർഡ് ലെയറിന് നമ്മൾക്ക് ഇനി നമ്മൾക്ക് തേർഡ് ലെയർ സെലക്ട് ചെയ്തുകൊണ്ട് ലെയർ അതിനും ഒരു ഓപ്ഷൻ ഷെയ്ഡ് ഓപ്ഷൻ കൊടുക്കുകയാണ്. ഓക്കെ, നമുക്കറിയാം ഫസ്റ്റ് ലെയറിൻ്റെ ഒരു ഭാഗം പോയിട്ടുണ്ട്, സെക്കൻഡ് ലെയറിൻ്റെ ഒരു ചെറിയ അതിൽ കുറച്ച് ഭാഗം, തേർഡ് ലെയറിൻ്റെ ടോപ്പ് ഫുൾ ലെയർ. എങ്ങനെയാണ് ലെയേഴ്സ് വർക്ക് ചെയ്യുന്നത്, നമുക്ക് എങ്ങനെ ഒരു പിക്ചറിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം, ഈ രീതി ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഈ ലെയർ ഓപ്ഷൻസിൽ ലെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാം. ഫോട്ടോസിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്നത്, ഓക്കെ, ഒരു പാസ്പോർട്ട് സൈസിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളതും കൂടെ നമുക്ക് ഇതിൽ നോക്കാം. ഇവിടെ ഞാനൊരു നമ്മുടെ ഷാറൂഖ് ഖാൻ്റെ ഒരു ഫോട്ടോ ആണെങ്കിൽ ഇത് രണ്ട് ലെയറായിട്ടാണ് ഉള്ളത്. ഓക്കെ, രണ്ട് ലെയറായിട്ടാണ് ഉള്ളത്, രണ്ടല്ലേ. ഇതിൽ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് പെട്ടെന്ന് കട്ട് ചെയ്ത എളുപ്പത്തിന് വേണ്ടി ഞാനൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോ എടുത്താണ്. ഓക്കെ, അതായത് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിന് പുറമേ തന്നെ ഈ ലെയറിൽ വേറെയാണ് ലെയർ, ആ ലെയറിന് ബാക്ക്ഗ്രൗണ്ട് വൈറ്റാണ്. ഞാൻ ആ വൈറ്റ് കളർ മാത്രമായിട്ടാണ് മാജിക് ഇറേസർ ഉപയോഗിച്ചുകൊണ്ട് വൈറ്റ് എല്ലാ വൈറ്റും ക്ലിയർ കട്ടാവും. ഇപ്പം കട്ടായിട്ടുണ്ട്, ഇവിടെ കാണുന്നത് ബാക്ക്ഗ്രൗണ്ട് വൈറ്റാണ്. അപ്പോൾ നമുക്കറിയാം ഷാറൂഖ് ഖാൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് നില്ലാണ്, ഈ ലെയറിൽ നില്ലാണ്, താഴത്തെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റാണ് നമ്മൾ കാണുന്നത്. ഈ ലെയറിൽ നമ്മൾ കൺട്രോൾ ടി അടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിടാം, പ്രൊപ്പോർഷൻ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഷിഫ്റ്റ് അമർത്തിപ്പിടിക്കാം. ഷിഫ്റ്റ് അമർത്തിപ്പിടിക്കാം, ഞാനൊരു കുറച്ച് വലുതാക്കിയിട്ട് ഇയാളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലെ ഒന്ന് സെറ്റ് ചെയ്യണം. ഞാൻ ഓക്കെ അടിച്ചു. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കാണുന്നത് വൈറ്റ് ആണ്. ഇനി എനിക്ക് പല ഈ ടൈപ്പ് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് എനിക്കൊരു സ്കൈ ബ്ലൂ കളർ വേണം. ബാക്ക്ഗ്രൗണ്ടിലാണ് ഉള്ളത്, ഞാനിവിടെ ഫില്ലർ ടൂളുണ്ട്, അതായത് പെയിൻറ്റ് ബക്കറ്റ്, പെയിൻറ്റ് ബക്കറ്റ് ഇട്ടു ബ്ലൂ ആയിട്ടുണ്ട്. ഇവിടെ റെഡ് സെലക്ട് ചെയ്തുകൊണ്ട് റെഡ് ഇട്ടാൽ റെഡാവും, അത് മുഖത്ത് വരുന്നില്ല. കാരണം ഇതെന്താണെന്ന് പറഞ്ഞാൽ ഈ ലെയർ അത് ഫോട്ടോ മുഖം ഉള്ളത് ടോപ്പിലാണ്, മുകളിലാണ്. അതായത് ലെയർ വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് പേപ്പറുകൾ ഒരുപാട്, ഒരു മൂന്നോ നാലോ ലെയർ ആണെങ്കിൽ മൂന്നോ നാലോ ട്രാൻസ്പെറൻറ്റ് പേപ്പറുകൾ
മേലെ മേലെ വെച്ചിട്ട് ഏറ്റവും മേലെ ഒന്ന് എഴുതുന്നു, താഴെ തൊട്ട് താഴത്തിൽ വേറൊന്ന് എഴുതുന്നു, മൂന്നാമത്തേൽ വേറൊന്ന് എഴുതുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് എഡിറ്റിങ്ങും ഡിലീറ്റിങ്ങും ലെയർ വൈസ് തന്നെ ചെയ്യാം. ഒരു ലെയറിൽ ചെയ്യുന്ന എഡിറ്റിംഗ് ഒന്നും മറ്റു ലെയറിനെ ബാധിക്കില്ല. ഇപ്പോൾ ഇവിടെ മുഖത്തിനൊന്നും ബാധിക്കുന്നില്ല. നമ്മളിവിടെ എന്ത് കളിച്ചാലും എന്ത് ചേഞ്ചസ് ചെയ്താലും കൺട്രോൾ യു അടിക്കുന്നു. ഇവിടെ ഞാൻ ഉള്ളത് ബാക്ക്ഗ്രൗണ്ടിലാണ് ഉള്ളത്. ഞാനിവിടെ എന്ത് ചേഞ്ച് വരുത്തിയാലും അത് മാറുന്നത് ബാക്ക്ഗ്രൗണ്ടിന് മാത്രമാണ്, മുഖത്തിന് മാറുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖത്തിന് അനുയോജ്യമായ ഒരു രീതിയിലുള്ള ഒരു കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇത് ക്ലിക്ക് ചെയ്യാം. അതായത് കളറിൻ്റെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ നമ്മൾക്കിവിടെ ഐ ഡ്രോപ്പർ ഉണ്ട്. ഐ ഡ്രോപ്പർ എടുക്കുക. അപ്പം നമുക്ക് ഏത് കളറാണ് വേണ്ടത്, ഈ കളറാണെങ്കിൽ ഈ കളർ ബാക്ക്ഗ്രൗണ്ട് ഏതാണ് വേണ്ടത്, കുറച്ച് ഡാർക്ക് ഈ കളറാണെങ്കിൽ കളർ എടുത്തുകൊണ്ട് നമ്മളത് ഫില്ല് ഇവിടെ ഫില്ല് ചെയ്താൽ ഈ കളറായി. അപ്പം ഇതാണ് ലെയർ ഓപ്ഷൻസ്, ലെയർ കൊണ്ടുള്ള മെച്ചം. നിങ്ങൾ എക്സ്പെരിമെൻ്റ് ചെയ്യുക. ലെയർ ഓപ്ഷൻസ് തന്നെ ലെയറിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, പലതും ഉണ്ട്. ഫോട്ടോ ഫില്ലറും മറ്റ് ഹ്യൂ സാറ്റുറേഷനും ബ്ലാക്ക് ആൻഡ് വൈറ്റും കളർ ബാലൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം മുഖത്തിലാണുള്ളത്, നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലല്ല, മുഖത്തിലാണുള്ളത്. നമുക്ക് ഒരുപാട് എല്ലാ ലെയർ ഓപ്ഷൻസിനും പോയിട്ട്, അതായത് ഫോട്ടോഷോപ്പ് പഠിക്കാനും മാസ്റ്റർ ചെയ്യാനുള്ള ഒരു ഒന്നാമത്തെ ടൂള്, ഒന്നാമത്തെ ഐഡിയ എന്ന് പറയുന്നത് എക്സ്പെരിമെൻ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു ഫോട്ടോ ഇട്ടുകൊണ്ട് ഫോട്ടോ ഏതെങ്കിലും സാമ്പിൾ ഫോട്ടോ എടുത്തുകൊണ്ട് എക്സ്പെരിമെൻ്റ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ടത് ആ ഒരു നമ്മൾ വളരെ പ്രാധാന്യമുള്ളൊരു ഫോട്ടോ ആണെങ്കിൽ ആ ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഓവർ റൈറ്റ് ആയി പോകരുത്. ആ ഫോട്ടോയുടെ മാസ്റ്റർ കോപ്പി നമ്മൾ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാകണം. പൊതുവേ ഫോട്ടോഷോപ്പിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓവർ റൈറ്റ് ആവില്ല. അത് അറിയാതെ ഓവർ റൈറ്റ് ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. താങ്ക് യു.